നമ്മളിന്ന് നേരെ തണ്ണീർമുക്കത്തിനാണ് പോകുന്നത് കേട്ടോ. രാവിലെ തണ്ണീർമുക്കത്ത് പോയി ചായ കുടിക്കാന്നുള്ള കണക്കൂടി പോവുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയ്ക്ക് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂട്ടണം കേട്ടോ. അങ്ങനെ നമ്മൾ മെയിൻ റോഡിൽ കയറിയിട്ടുണ്ട്. ഈ മെയിൻ റോഡിലോട്ട് കയറിയപ്പോൾ ഉള്ള വ്യത്യാസം കണ്ടോ, അടിപൊളി ഒരു വഴിയല്ലേ, നല്ല ലൈറ്റ് കണ്ടോ, വലത്തെ സൈഡിലോട്ട് നോക്കി അവിടെ നിന്ന് സൂര്യൻ ഉദിച്ച് വരുന്ന ഒരു കാഴ്ചയാണ് ആ സൈഡിൽ കാണുന്നത് കേട്ടോ. ഇവിടെ മഴക്കാലത്ത് ഇവിടെ ഭയങ്കര വെള്ളം കയറുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുമരകത്തെത്തിയിട്ടുണ്ട് കേട്ടോ. കുമരകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ വീതി കുറഞ്ഞ റോഡാണ് കേട്ടോ. ഇത് കുമരകം ടൗൺ ആണ് കേട്ടോ. ഇത് തണ്ണീർമുക്കം ബണ്ട് കയറി തുടങ്ങി കേട്ടോ. നമ്മളിങ്ങനെ എത്തി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ചായ കുടിക്കാനായിട്ട് ചായക്കട തപ്പി പിടിക്കണം. അത് ഞാൻ നോക്കിയില്ല കേട്ടോ. ഇത് ഏതോ ഒരു വലിയൊരു കായലാണ്, പ്രശസ്തമായിട്ടുള്ളൊരു കായലാണ്. ആ കായലിൻ്റെ നടുവെയാണ് ഇതിങ്ങനെ ബണ്ട് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു കടകൾ പോലും ഇല്ല കേട്ടോ. ഈ കടകളെല്ലാം അടച്ചിട്ടേക്കുന്നത്. പക്ഷേ ഞാനെന്നാ ഇവിടെ ഒരു ചായക്കട ഉണ്ടായി. ഇവിടെ ഭയങ്കര വൈബല്ലേ രാവിലെ ഇവിടെ ചായ കുടിക്കാൻ.